ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി എന്താ ആൾക്കാരിങ്ങനെ കുറഞ്ഞു? മാതാജി അന്വേഷിക്കാറുണ്ടോ, വിളിക്കാറുണ്ടോ ആരെങ്കിലും? രണ്ടുപേര് പിന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരാഴ്ചത്തേക്ക് ഉണ്ടാവില്ല എന്നിട്ട്. 19 പേര് 20 പേരൊക്കെ കാണാറുള്ളൂ. ഹരേ കൃഷ്ണ. 23 പേര് കാണാറുണ്ട്. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓമനാശനാശലാകയാ ചക്ഷുരുന്മീലിതം വീണ തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ച പതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ത്രി സ്കൂൾ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എടുക്കുന്നത് മനസ്സിലാവുന്നില്ല? ഈ 8 ശ്ലോകങ്ങൾ മനസ്സിലായിട്ടുണ്ടോ എല്ലാവർക്കും കറക്റ്റ് ആയിട്ട്? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഈ 8 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്താ പഠിച്ചതെന്ന് പറയാമോ ഓരോരുത്തർക്കായിട്ട്? നിങ്ങളെയൊക്കെ റിവൈസ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. നമ്മൾ എന്താ പഠിച്ചത്? നമ്മള് ഈശോപനിഷത്ത് എന്ന് പറയുന്നത് ഒരു ഉപനിഷത്താണ് അല്ലെ? അത് നമ്മൾ പഠിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ചെറുതായിട്ടെങ്കിലും നമ്മളിങ്ങനെ പറയുമ്പോൾ നമുക്ക് ആ മെമ്മറിയിൽ ഇരിക്കുമല്ലോ. എന്താ നമ്മൾ ഒന്നാമത്തെ ധ്യാന ശ്ലോകത്തിൽ പഠിച്ചത്? ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. എന്താ അവിടെ പഠിച്ചേ? പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാ എല്ലാ പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണ്ണനായി തന്നെ അവശേഷിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി മന്ത്രം 1. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന പുഞ്ചീത മാതൃകസ്യ സിദ്ധനം. ഇവിടെ എന്താ പഠിച്ചേ? ഹരേ കൃഷ്ണ. ശ്രീകല മാതാജി. പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. ഹരേ കൃഷ്ണ. നമുക്ക് അർഹമായത് മാത്രം നമ്മള് സ്വീകരിക്കണം. അന്യരുടെ സമ്പത്ത് ആഗ്രഹിക്കരുത് അല്ലെ? അതല്ലേ അവിടെ പഠിച്ചത് നമ്മള്? അതെ അതെ മാതാജി. രണ്ടാമത്തെ ശ്ലോകം കുറുവന്നേവേഹ കർമാണി വിശേഷതം ശതം സമാഹ ഏവം ത്വയിനാന്യഥോദസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഇവിടെ എന്താ പഠിച്ചേ? ഇത്തരത്തില്, അതായത് പറയൂ. 100 വർഷത്തോളം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആവുന്നിടത്തോളം ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ കർമ്മബന്ധനങ്ങൾ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. എങ്ങനെയുള്ള പ്രവർത്തനം കർമ്മബന്ധങ്ങളിൽ തളയ്ക്കുന്നില്ല? നമ്മൾ ഈശാവാസ്യ, അതായത് ഭഗവാനാണ് എല്ലാറ്റിന്റെയും നിയന്താവ് എന്ന് മനസ്സിലാക്കി ഭഗവത് സേവന നിരതനാകുന്ന ഒരു വ്യക്തിയാണ് കർമ്മബന്ധനങ്ങൾ തളയ്ക്കാത്തത്. ആ വ്യക്തിക്കാണ്
ആയുസ് ഒരുപാടുണ്ടായാലും കർമ്മബന്ധനങ്ങളിൽ പെട്ടുപോകാത്തത്. ഇനി മൂന്നാമത്തേതോ അസൂര്യ നാമത്തെ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോഹജനാഃ. ആത്മാവിനെ അറിയാത്തവൻ ആരായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതായ ലോകത്തിൽ അവൻ എത്തിച്ചേരുന്നു. ആത്മഹന്താവ് അല്ലെ? ആത്മാവിനെ അറിയാത്തവൻ വെച്ചാൽ ആത്മഹന്താവ്, ആത്മാവിനെ ഹനിക്കുന്നവൻ. ആരാണ് ആത്മഹന്താവ് പറയുന്നത്? ഭഗവാനെ കുറിച്ച് ഒന്നും അറിയാത്തവൻ. അറിയാതെ ഞാൻ ഈ ശരീരമാണെന്ന് മാത്രം കരുതി അതിന്റെ ആവശ്യങ്ങൾ മാത്രം നിറവേറ്റി സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് പോലും നമുക്ക് ഭഗവാനെ ആശ്രയിക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനും ഒക്കെ അവസരം ഉണ്ടായിട്ട് പോലും അതിന് തുനിയാതെ ജീവിക്കുന്ന ആളുകൾ അല്ലെ, അത്തരത്തിലുള്ള ആളുകളെയാണ് ആത്മഹന്താവ് എന്ന് പറയുന്നത്. അനേജതേകം മനസാ ജിവീയോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത്താവതോന്യാനത്യേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിഷ്വാദധാതി. നാലാമത്തെ മന്ത്രം അതെന്താ പറയുന്നേ? പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകൾ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിപ്പിക്കുന്നു. ശക്തിമാനായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യം തന്നെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാന്റെ അചിന്ത്യ ശക്തിയെ കുറിച്ചാണ് അല്ലെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ ശ്ലോകം വരെ നമ്മൾ ഭഗവാനോട് ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ള ഒരു സെക്ഷനാണ് അത് പറഞ്ഞിരിക്കുന്നത്. 4 മുതല് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാണ് അല്ലെ, ഭഗവാന്റെ അചിന്ത്യമായ ശക്തി വിശേഷങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. 5ാമത്തെ മന്ത്രത്തിൽ എന്താ പറയണേ? ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. ഭഗവാൻ എല്ലാത്തിലും സ്ഥിതി ചെയ്യുന്നു. സ്ഥിതി ചെയ്യുന്നു അല്ലെ. അവിടെയും ഭഗവാനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത് അല്ലെ. 6ാമത്തെ മന്ത്രത്തിലും അവിടെ എന്താ പഠിച്ചത്? എല്ലാത്തിനും ഭഗവാനുമായി ബന്ധപ്പെടുത്തി കാണുന്ന വ്യക്തിക്ക് ഒന്നിനോടും വെറുപ്പ് ഉണ്ടാകുന്നില്ല. ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നു. അതെ, ആർക്കാണ് അങ്ങനെ ഭഗവാനുമായി ബന്ധപ്പെടുത്തി എല്ലാറ്റിനെയും കാണാൻ സാധിക്കുക? ശുദ്ധഭക്തർക്ക്. ഒരു ശുദ്ധ ഭക്തന്, അതായത് സദാ ഭഗവാന്റെ നാമം ജപിച്ച് എല്ലാവരിലും ഭഗവാനെ കാണാൻ കഴിയുന്ന ഒരു ശുദ്ധ ഭക്തനാണ് അങ്ങനെ ഒന്നിനോടും വെറുപ്പില്ലാതെ എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. 7ാമത്തെ മന്ത്രത്തിൽ എന്ത് പറഞ്ഞു? എല്ലാ ജീവജാലങ്ങളെയും ശരിയായ ജ്ഞാനമുള്ളവനാണ്. അയാൾക്ക് മായെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? എല്ലാവർക്കും ഗുണപരമായിട്ട് ഭഗവാന്റെ ശാശ്വത അംശങ്ങളായതുകൊണ്ട് അപ്പൊ അദ്ദേഹത്തിന് ഒന്നിനെ കുറിച്ച് ഓർത്തും ഭയപ്പെടേണ്ട ആവശ്യമില്ല. മായ എന്നൊന്നും അദ്ദേഹത്തിന് ഫീൽ ചെയ്യില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അതേ ഭഗവാന്റെ ശുദ്ധഭക്തന്മാർക്ക് മാത്രമുള്ള കാര്യങ്ങളാണ് അത്. 8ാമത്തെ മന്ത്രത്തിലോ അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും ചിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്കു തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 4 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞതിന് പ്രകാരം, അതായത് മന്ത്രങ്ങളിൽ പറഞ്ഞതിന് പ്രകാരമുള്ള വ്യക്തിയിൽ അത്രയും ഭഗവാന്റെ ഭക്തനായിട്ടുള്ള വ്യക്തികളെയാണ് ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ എടുത്തു പറഞ്ഞത്. അത്തരത്തിലുള്ള ഒരു വ്യക്തി ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കുന്നു? ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് നമ്മുടേത് പോലത്തെ ഒരു ഭൗതിക ശരീരമല്ല, അതീന്ദ്രിയമായ ശരീരമാണെന്ന് മനസ്സിലാക്കുന്നു. പിന്നെ ഭഗവാൻ നമ്മുടേത് പോലെയല്ല, സിരകളൊക്കെ ഉള്ള ഒരു സാധാരണ ശരീരമല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ തത്വത്തിൽ ഭഗവാനെ തിരിച്ചറിയുന്നു ആ വ്യക്തി അല്ലെ. അങ്ങനെയുള്ള ഒരു വ്യക്തിയായി മാറുന്നു. ഇനി 9 മുതലുള്ള ശ്ലോകങ്ങളിൽ എന്താ പറയുന്നത്? നമ്മൾ നേരത്തെ നോക്കിയിട്ടുണ്ടല്ലോ അത്. 1 മുതൽ 8 വരെ ഈ ആത്മീയമായ കാഴ്ചപ്പാടിലൂടെ ഈശ്വരനെ മനസ്സിലാക്കുക. 9 മുതൽ 11 വരെ ശരിയും തെറ്റും വിദ്യ ഈശ്വരനെ മനസ്സിലാക്കാൻ, അതായത് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ശരിയും തെറ്റും വിദ്യ ആണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ 9ാമത്തെ സ്ലൈഡ് കാണുന്നില്ലേ? 9ാമത്തെ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടോ മാതാജി? 9ാമത്തെ ശ്ലോകം വായിക്കാം.
അന്തം തമ പ്രവിശന്തി യേ വിദ്യാമുപാസത്തെ തതോ ഭൂയ ഇവ തേ തമോ യ ഉവിദ്യയാമൃതാഃ. എല്ലാവർക്കും ചൊല്ലാം ഒരു പ്രാവശ്യം. അന്തം തമ പ്രവിശ്യന്തി പിണ്ടം തമ പ്രവിശന്തി യേ വിദ്യാമുപാസത്തെ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ തതോ ഭൂയ തമോ യ ഉവിദ്യയാമൃതാഃ. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. വിദ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. ഇപ്പോ നമ്മൾ ഇത്ര വരെ ഭക്തന്മാരുടെ കാര്യം പറഞ്ഞു അല്ലെ. ഇനിയിപ്പോ അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ, അതായത് ഈ ഭൗതികമായി മാത്രം ശരീരമാണ് ഞാൻ, ഈ ശരീരത്തിന് വേണ്ടുന്നതൊക്കെ ചെയ്യലാണ് എന്റെ ജോലി, ഈ ബന്ധുക്കളൊക്കെ എന്റെ ബന്ധുക്കളാണ്, ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ടത് ഞാനാണ്, ഇതൊക്കെയാണ് അജ്ഞാന കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തി പറയുന്നത് അല്ലെ. ഇതാണ് നമ്മൾ ചെയ്യുക. അതായത് ഞാൻ ആരാണെന്നും തിരിച്ചറിവില്ലാതെ, യഥാർത്ഥത്തിൽ എന്റെ പ്രവൃത്തി എന്താണ്, എനിക്ക് എന്താണ് ഇവിടെ ചെയ്യാനുള്ളതെന്ന് തിരിച്ചറിവില്ലാതെ ശരീരബോധത്തിൽ മാത്രം ജീവിച്ചിരിക്കുന്ന ആളുകള് തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു എന്നാണ് പറയുന്നത്. വിദ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പോ ഈ ശരീരബോധത്തിലുള്ളവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു എന്നിവിടെ പറയുന്നു. ഭാവാർത്ഥം ആരാ വായിക്കുന്നേ? വായിക്കുന്ന നമുക്ക് വായിച്ചോണ്ട് പോകുന്നല്ലേ നല്ലത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി വായിക്കട്ടെ. ആരാ വായിക്കുന്നേ? ആരാ ചോദിച്ചതെന്ന് മനസ്സിലായില്ല. ഷംന മാതാജി വായിച്ചോളൂ. വന്ദന മാതാജിയാണ് ആദ്യം ചോദിച്ചത് തോന്നുന്നു. ആര്? ഞാൻ വന്ദന എന്നാ വന്ദന മാതാജി വായിച്ചോളൂ. ഷംന മാതാജി അത് കഴിഞ്ഞ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യ പഠനം നടത്തുന്നു. അവിദ്യ അല്ലെങ്കിൽ അജ്ഞത സംശയലേശമെന്നേ അപകടകാരിയാണ്. എന്നാൽ വിദ്യ അഥവാ അറിവ് തെറ്റായോ വഴിപിഴക്കപ്പെട്ടോ ശീലിച്ചാൽ കൂടുതൽ അപകടകാരിയത്രേ. ശ്രീ ഈശ്വരോപനിഷത്തിലെ ഈ മന്ത്രം മറ്റേതു കാലത്തെയും അപേക്ഷിച്ച് ഇക്കാലത്ത് കൂടുതൽ പ്രസക്തമാണ്. സാർവത്രിക വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ ആധുനിക സംസ്കാരം വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഫലമെന്തെന്നാൽ മുൻപത്തേക്കാളും മനുഷ്യൻ അസംതൃപ്തനത്രേ. ആത്മീയ രംഗം ജീവിതത്തിന്റെ പരമപ്രധാനമായ ഭാഗമായി തീരേണ്ടതിനു പകരം അതിനെ ഒഴിച്ചു നിർത്തി ഭൗതിക മുന്നേറ്റത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് മൂലം ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കമാണ് ഇതിന് കാരണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പോ ഇവിടെ വിദ്യയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഈ മന്ത്രം വിദ്യയെയും അവിദ്യയെയും താരതമ്യ പഠനം നടത്തുന്നു. അവിദ്യ അജ്ഞത സംശയലേശമന്യേ അപകടകാരിയാണ്. എന്നാൽ വിദ്യ അറിവ് തെറ്റായോ വഴിപിഴപ്പിക്കപ്പെട്ടോ ശീലിച്ചാൽ അപകടകാരിയത്രേ. ഇപ്പോ യഥാർത്ഥത്തിലുള്ള അറിവ് വിദ്യ എന്ന് പറഞ്ഞ അറിവാണ്. അത് തെറ്റായ വഴിക്ക് നമ്മളെ ഗൈഡ് ചെയ്യുകയാണെങ്കിൽ അത് അപകടകാരിയാണ്. നമ്മൾ പറയല്ലേ എന്താണ് മുറി വൈദ്യൻ ആളെ കൊല്ലുന്ന് പറയാറുണ്ട് അല്ലെ. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. വിദ്യ അറിവെന്താണ്? തെറ്റായോ വഴിപിഴപ്പിക്കപ്പെട്ടോ ശീലിച്ചാൽ അപകടകാരിയത്രേ. വിദ്യയുടെ കാര്യമെടുത്താൽ ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശി എന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. അപ്പോ ഇവിടെ നമ്മള് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. ആധുനിക സംസ്കാരം വളരെയധികം പുരോഗമിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഫലം എന്തെന്നാൽ മുൻപത്തെക്കാളും മനുഷ്യൻ അസംതൃപ്തനത്രേ. നമ്മള് മെറ്റീരിയലിസ്റ്റിക് ആയി നോക്കുകയാണെങ്കിൽ എല്ലാവരും എന്താണ് ഹൈലി ക്വാളിഫൈഡ് ആണ്. ഇന്നത്തെ കാലത്ത് സമൂഹത്തിൽ എല്ലാവരും വിദ്യാസമ്പന്നരാണ് അല്ലെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡിഗ്രി ഒക്കെ എടുത്തവർ വളരെ കുറച്ച് പേരൊക്കെ ഉണ്ടാവുള്ളൂ. കുറച്ച് പേരാണ് SSLC വരെ പോകും. അത് കഴിഞ്ഞാൽ കുറച്ച് പേരാണ് ഹയർ സ്റ്റഡീസിനൊക്കെ പോവാം. ഇന്നെന്ന് വെച്ചാൽ എല്ലാവരും ഹയർ സ്റ്റഡീസും എല്ലാം കഴിഞ്ഞു. പക്ഷെ എന്താണ്, ആർക്കും സംതൃപ്തി എന്ന് പറയുന്നതൊന്നും ഇല്ല അല്ലെ. ഒരാൾക്കും സന്തോഷവും സംതൃപ്തിയും ഇല്ല. ഹൈ പൊസിഷൻസ് കിട്ടുന്നുണ്ട്, വലിയ സാലറി കിട്ടുന്നുണ്ട്, പക്ഷെ എന്നാലും ആർക്കും സന്തോഷവും സമാധാനവും കിട്ടുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. ആത്മീയ രംഗം ജീവിതത്തിന്റെ പരമപ്രധാനമായ ഭാഗമായി തീരേണ്ടുന്നതിന് പകരം അതിനെ ഒഴിച്ചു നിർത്തി ഭൗതിക മുന്നേറ്റത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് മൂലമുണ്ടാകുന്ന മാനസിക പിരിമുറുക്കമാണ് ഇതിന് കാരണം. അപ്പോ കുറച്ച് വിദ്യാഭ്യാസം ഉള്ളവർക്ക് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇവൻ നമ്മളെ കാര്യം എടുത്താൽ പോലും വ്യത്യസ്തരല്ല അല്ലെ. നമ്മളാണെങ്കിൽ പോലും ഇവിടെ സ്കോണില് ഭഗവാനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കുന്നത് വരെ
ഭഗവാന്റെ കാര്യങ്ങൾ, ആത്മീയമായ കാര്യങ്ങൾ അധികം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയാണ് ചെയ്യുക അല്ലെ. അപ്പോ പിന്നെ വിദ്യാഭ്യാസം ഉള്ളവരുടെ കാര്യം എടുത്ത് പറയേണ്ടതുണ്ടോ? അവരെന്താ ചെയ്യുന്നത്? അവർക്ക് അവരുടെ കഴിവ് കൊണ്ട്, അവരുടെ എന്താ പറയാ ബുദ്ധിശക്തി, കഴിവ് ഒക്കെ വെച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലാണ്ട് കാണാത്ത ഭഗവാനെ ആശ്രയിച്ചല്ല എന്ന് ചിന്തിക്കുന്നവരാണ് ഇന്നത്തെ കാലത്തെ വിദ്യാസമ്പന്നരായിട്ടുള്ള എല്ലാവരും അല്ലെ. ഷംന മാതച്ചി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിദ്യയുടെ കാര്യം എടുത്താൽ ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശി എന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞതയെന്ന് വിളിക്കുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അയാൾ അന്ധതയിൽ അകപ്പെടുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ വിദ്യാഭ്യാസ പുരോഗതി മാത്രം ലക്ഷ്യമാക്കിയുള്ള ഒരു നിരീശ്വര സംസ്കാരം പൊതുജനങ്ങൾ അല്പവിദ്യാഭ്യാസമുള്ളവരായി തീരുന്നതിനേക്കാൾ അപകടമാണ്. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെയുള്ള ഭിന്ന വിഭാഗങ്ങളിൽ പെടുന്നവരുടെ കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയുള്ള കർമ്മത്തിൽ വ്യാപരിക്കുന്നവരാണ്. ആധുനിക സംസ്കാരത്തിലെ 99.9% ജനങ്ങളും വ്യവസായവൽക്കരണം, സാമ്പത്തിക വളർച്ച, പരക്ഷേമ തൽപരത, രാഷ്ട്രീയം മുതലായവരുടെ കൊടിക്കീഴിൽ വിഷയസുഖ സമ്പാദന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി കഴിയുന്നു. ഇത്തരം കർമ്മങ്ങളെല്ലാം തന്നെ ഒന്നാം മന്ത്രത്തിൽ വിവരിച്ച തരത്തിലുള്ള ഈശ്വരാവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പോ ഇവിടെ പറയാണ്, വിദ്യയുടെ കാര്യം എടുത്താൽ ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശി എന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ ഉടമസ്ഥതയിലാണ് എല്ലാം അല്ലെ. ഭഗവാനാൽ നൽകപ്പെട്ടത് മാത്രമേ നമുക്ക് എന്തുള്ളൂ, നമുക്ക് നമ്മുടേതെന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിലുള്ളൂ അല്ലെ. ഇപ്പൊ ആവട്ടെ, കാഴ്ചയാവട്ടെ, ഓർമ്മയാകട്ടെ, എന്തു തന്നെ ആവട്ടെ, ഭഗവാൻ നമുക്ക് തന്നത് നമുക്ക് ഉപയോഗിക്കാനേ നമുക്ക് സാധിക്കുള്ളൂ. പക്ഷെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അത് ജ്ഞാനമാകുന്നു. അതിന് മറന്നുപോയി, ഭഗവാനെ മറന്നുപോയാൽ അതാണ് അജ്ഞത എന്ന് വിളിക്കുന്നത്. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അന്ധതയിലാക്കപ്പെടുന്നു. എല്ലാവരും ഇത് വിസ്മരിക്കുന്നുണ്ട് അല്ലെ. ഭഗവാന്റെ കാര്യങ്ങൾ എല്ലാവരും വിസ്മരിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ ആരെങ്കിലും പറഞ്ഞു തരുമ്പോ ആർക്കാണോ ഓർമ്മ വരുന്നത്, ആർക്കാണോ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അനലൈസ് ചെയ്യാൻ സാധിക്കുന്നത്, അവർക്ക് മാത്രമാണ് മുന്നോട്ട് അറിവിലേക്ക് വരാനുള്ള ഒരു ചാൻസ് കിട്ടുന്നുള്ളൂ. നമ്മളെല്ലാവരും ഈ ഭൗതിക പ്രകൃതി എന്താണ്, മഹാമായയാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വിചാരിക്കുന്നു, ഞാൻ ഈ അമ്മയുടെ കുട്ടിയാണ് അല്ലെ, ഞാൻ ഈ അച്ഛന്റെ മകളാണ് അല്ലെങ്കിൽ മകനാണ്, എന്റെ വീടാണ്, ഇതെല്ലാവരും ചിന്തിക്കുന്നു. പക്ഷെ ഭഗവാൻ നമുക്കൊരു ചാൻസ് തരും, നമ്മൾ ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട്. ആ ചാൻസ് നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഭഗവാനെ കുറിച്ച് സ്മരിക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അവസരങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരും. പക്ഷെ അത് വിസ്മരിച്ച് നമ്മൾ ഇതിൽ തന്നെ ഈ മായാലോകമാണ് എന്റേത് എന്ന് പറയുന്നത്, ഞാനെന്ന് പറയുന്നത് ഈ ശരീരമാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അജ്ഞാനത്തിൽ തന്നെ ഇരിക്കാനേ സാധിക്കുള്ളൂ. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെയുള്ള ഭിന്ന വിഭാഗത്തിൽ പെടുന്നവരുടെ കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയുള്ള കർമ്മത്തിൽ വ്യാപരിക്കുന്നവരാണ്. 3 കൂട്ടരുണ്ട് അല്ലെ, കർമ്മി, ജ്ഞാനി, യോഗി. കർമ്മി എന്താ ചെയ്യുന്നത്, ഫലേച്ഛ കർമ്മങ്ങൾ മാത്രം ചെയ്യുന്നവരാണ് കർമ്മി എന്ന് പറയുന്നത്. ആ വ്യക്തികൾക്ക് സ്വന്തം അല്ലെ, നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യാം അല്ലെ. നമുക്ക് നല്ല പാട്ട് കേൾക്കണം തോന്നിയ പാട്ട് കേൾക്കാം, നല്ല ആഹാരം കഴിക്കണമെന്ന് തോന്നിയ നന്നായി ആഹാരം കഴിക്കാം, പിന്നെ എവിടെയെങ്കിലും കറങ്ങാൻ പോകണം തോന്നിയാൽ അങ്ങോട്ട് കറങ്ങാൻ പോവുക അല്ലെ. ഇങ്ങനെ എന്തും എല്ലാ ഇന്ദ്രിയങ്ങളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നവരെയാണ് കർമ്മി എന്ന് പറയുന്നത്. ഇനി ജ്ഞാനിയോ, ജ്ഞാനി ആരാണ്, ഭഗവാനെ കുറിച്ച് അറിവുള്ളയാൾ അല്ലെ, തിയറട്ടിക്കൽ നോളജ് ഉള്ള ആളാണ് ജ്ഞാനി. പക്ഷെ ആ ജ്ഞാനി എന്തല്ല, ഭക്തനാവില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ജ്ഞാനി എന്ന് പറയുന്നത്. ജ്ഞാനമുണ്ട്, ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ട്, പക്ഷെ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുന്നില്ല. യോഗി പറഞ്ഞ എന്താണ്, മെഡിറ്റേഷൻ ചെയ്യുന്ന അല്ലെ, ധ്യാന യോഗയിലൂടെ ഭഗവാനെ അറിയാൻ ശ്രമിക്കുന്ന ആള്. അടുത്ത പാരഗ്രാഫ്. ഇതുകൂടെ കഴിഞ്ഞ പാരഗ്രാഫിലുള്ളത്. ആധുനിക സംസ്കാരത്തിലെ 99.9% ജനങ്ങളും വ്യവസായവൽക്കരണം, സാമ്പത്തിക വളർച്ച, പരക്ഷേമ തത്പരത, രാഷ്ട്രീയം മുതലായവയുടെ കൊടിക്കീഴിൽ വിഷയസുഖ സമ്പാദന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി കഴിയുന്നു. അതായത് ഈ വിഷയസുഖം അതിലും ഉണ്ട് അല്ലെ, ഡിഫറെന്റ് കാറ്റഗറി. ഓരോരുത്തർക്ക് ഓരോ തരത്തിലാണ് ഇഷ്ടം. ചിലർക്ക് എന്താ ഇഷ്ടം, വ്യവസായവൽക്കരണം അല്ലെ, കുറെ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. ചിലർക്ക് ഇക്കണോമിക്സ് അല്ലെ, സാമ്പത്തിക വളർച്ച. പിന്നെ ചിലർക്ക് എന്താണ്, സോഷ്യൽ വർക്കേഴ്സ് ആണ് ചിലര്.
പക്ഷെ ഇതൊക്കെ ചിലർക്ക് പൊളിറ്റിക്സ് ആണ് ഇഷ്ടം. ഇതെല്ലാം എന്താണ്? ഓരോരുത്തരും അവനവന്റേതായ നിലയിലുള്ള ഇന്ദ്രിയ സംതൃപ്തിയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാവരും ഇങ്ങനെ ഓരോന്നിൽ വ്യാപൃതരാണ്. പക്ഷെ അതൊക്കെ അവനവന്റെ സംതൃപ്തി, അവനവന്റെ ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഇവയൊക്കെ ഈശ്വര അവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ഏത് കാര്യം, സോഷ്യൽ വർക്കായാലും ഏത് വർക്കായാലും നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത് എന്നാണ് പറയുന്നത്. ഷീജ മാതാജി, ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി അടുത്ത പാരഗ്രാഫ്. ഹരേ കൃഷ്ണ. ഷീജ മാതാജി. ഷീജ അങ്കുരാജ് മാതാജി. ഹരേ കൃഷ്ണ. വന്ദന മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവത്ഗീത 7.15 ഭാഷയിൽ സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനത്തിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്. കഴുത വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. ഈശ്വരോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ നിഷ്ഫലമായ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപ്തരായവർ അവിദ്യയെ ഉപാസിക്കുന്നവരാണ്. വിദ്യാഭ്യാസ പുരോഗതിയുടെ പേരിൽ ഇങ്ങനെയുള്ള സംസ്ഥാനത്തെ സഹായിക്കുന്നവർ ഇന്ദ്രിയ സുഖ സംതൃപ്തിയുടെ തലത്തിൽ വ്യാപരിക്കുന്ന ജനങ്ങളെക്കാൾ സത്യത്തിൽ കൂടുതൽ ദോഷമാണ് ചെയ്യുന്നത്. ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. ഹരിഭക്ത സുതോയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. മറ്റു പല രാജ്യങ്ങളിലെ പോലെ ഇന്ത്യയിലും ദുഃഖാർത്തരായ ബന്ധുക്കളുടെ സന്തോഷത്തിനു വേണ്ടി അലങ്കരിച്ച ശവശരീരവുമായി ഘോഷയാത്ര നടത്തുന്ന പതിവുണ്ട്. അതേ അർത്ഥത്തിൽ ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായ ക്ലേശങ്ങളെ മൂടിവെക്കാനുള്ള താൽക്കാലികമായ ഒരു ഉപായം മാത്രമാണ്. ഇത്തരം പ്രവൃത്തികൾ ഇന്ദ്രിയ സുഖത്തിനായി ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സിന് മുകളിൽ ബുദ്ധിയും ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതമാണ്. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക എന്നതായിരിക്കണം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായി കരുതേണ്ടതാണ്. അജ്ഞാനമയമായ സംസ്കാരത്താൽ ഒരാൾ അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്ക് പതിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഗീത 7:15 ഭാഷയിൽ സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനത്തിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്. ഭഗവത്ഗീത എന്താ പറയുന്നത്? നമ്മൾ ഇന്ദ്രിയ സംതൃപ്തി മാത്രം. 7:15 ഏതാണ് ശ്ലോകം? അത് ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഞാൻ മറന്നുപോയി. നമാം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തെ നരാധമാഃ മായയാ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതം. ഇതാണ് 7:15 ശ്ലോകം. നമാം ദുഷ്കൃതിനോ മൂഢാഃ. ഭഗവാൻ മൂഢരായിട്ടുള്ള ആളുകൾക്ക്, ദുഷ്കൃതികളായിട്ടുള്ള ആളുകൾക്ക് പ്രകാശിതനാവില്ല എന്ന് പറയുന്നുണ്ട് അല്ലെ? പ്രപദ്യന്തെ, നമാം പ്രപദ്യന്തെ. ഭഗവാൻ പ്രപദ്യനാവില്ല, അവിടെങ്കിൽ ഭഗവാനെ ദർശിക്കാൻ കഴിയില്ല. എങ്ങനെയുള്ളവരാണ്? മായാൽ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതം. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയിട്ടുള്ള ആളുകൾക്ക് ഭഗവാനെ ദർശിക്കാനോ ഭഗവാനെ മനസ്സിലാക്കാനോ സാധിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ എന്താണ്? സ്ഥൂലമായ ഇന്ദ്രിയ സുഖ സംതൃപ്തി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനത്തിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ. അങ്ങനെയുള്ളവരെയാണ് മൂഢന്മാർ, കഴുതകൾ എന്നൊക്കെ പറയുന്നത് അല്ലെ? കഴുതകൾ വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. ഒന്നും അറിവില്ലാത്തവരാണ് അല്ലെ? നമ്മൾ തന്നെ കുട്ടികളെയൊക്കെ ചീത്ത പറയുമ്പോൾ ചിലപ്പോൾ കഴുതാന്നൊക്കെ വിളിക്കും അല്ലെ? ഒന്നും അറിവില്ലാത്തവരാണ് കഴുതകൾ എന്ന് പറയുന്നത്. ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ നിഷ്ഫലമായ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായവർ അവിദ്യയെ ഉപാസിക്കുന്നവരാണ്. അപ്പൊ ഈ ശ്ലോകം എന്താണ് അവിദ്യ എന്ന് പറഞ്ഞു തരികയാണ് നമുക്ക് അല്ലെ? അപ്പൊ ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ, ഈശ്വര ഉപനിഷത്തല്ല മാതാജി, വന്ദന മാതാജി വായിക്കുമ്പോൾ ഈശ്വര ഉപനിഷത്ത് എന്നാണ് വായിക്കുന്നത്. ഈശോപനിഷത്താണ്. ഈശോപനിഷത്തിന്റെ അഭിപ്രായത്തിൽ നിഷ്ഫലമായ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരായവർ അവിദ്യയെ ഉപാസിക്കുന്നവരാണ്. ഇപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളെയാണ് ഉപാസിക്കുന്നതെങ്കിൽ
ഇന്ദ്രിയ സംതൃപ്തിയാണ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾ ആരെയാണ് ഉപാസിക്കുന്നത്? അവിദ്യയാണ് ഉപാസിക്കുന്നത് എന്നാണ് പറയുന്നത്. വിദ്യയല്ല, അവിദ്യയാണ്. നമ്മൾ എത്ര വലിയ ക്വാളിഫിക്കേഷൻ ഉള്ള ആളായാലും, PhD വരെ ഉള്ള ആളാണെങ്കിലും നമ്മൾ ഈ ശരീരബോധത്തിൽ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ആ വ്യക്തി ആരെയാണ് ഉപാസിക്കുന്നത്? അവിദ്യയാണ് ഉപാസിക്കുന്നത്. വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. ഇപ്പോ മൂർഖൻ പാമ്പിന്റെ പണത്തിലെ രത്നത്തിന് എന്താണ്? രത്നമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലെ? അപ്പൊ ആ രത്നം എടുക്കാൻ ശ്രമിക്കുന്ന എല്ലാവരും എന്താ ചെയ്യാ? മൂർഖൻ പാമ്പിന്റെ കടിയേറ്റ് മരിച്ചു പോകും അല്ലെ? അതുകൊണ്ടാണ് പറയുന്നത് അതുപോലെ അപകടകരമാണ് ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള പഠന പുരോഗതി നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യുന്നത്? ഓവർ കോൺഫിഡൻസ് വരും അല്ലെ? നമ്മൾ വിചാരിക്കും എല്ലാം എന്റെ കയ്യിലാണ്, ഞാൻ വിചാരിക്കുന്ന അവിടുത്തെ എല്ലാറ്റിനെയും നിയന്ത്രിക്കാൻ, എല്ലാവരെയും നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിക്കും, എല്ലാവരെയും അനുസരിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കും അല്ലെ? അപ്പൊ അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു അറിവാണെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള പഠന പുരോഗതി കൊണ്ട് പ്രയോജനമല്ല. പിന്നെന്താ ഉള്ളത്? മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തിന് അപകടമാണ് ഇരിക്കുന്നത് അല്ലെ? അപ്പൊ അതുപോലെ നമ്മൾ ഭഗവാനെ മുൻനിർത്താതെ, ഭഗവാനെ മനസ്സിലാക്കാതെ വെറുതെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ഒരുപാട് പഠിച്ചത് കൊണ്ട് അത് അപകടമാണ് കൂട്ടുന്നത് എന്നാണ് പറയുന്നത്. ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. ഇപ്പോ ഹരിഭക്തി സുധോദയത്തില് എങ്ങനെയാണ് ഒരു ശവത്തെ അലങ്കരിച്ച എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഇല്ല അല്ലെ? അതുപോലെയാണ് നമ്മുടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതായത് ഭൗതികമായ വിദ്യാഭ്യാസം ഒരു ശവശരീരത്തെ അലങ്കരിച്ചതുപോലെയാണ് ഹരിഭക്തി സുധോദയം പറയുന്നത് എന്ന് ഇവിടെ ഈശോപനിഷത്തിൽ പറയുന്നു. ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തരമായ ക്ലേശങ്ങളെ മൂടിവെക്കാനുള്ള താൽക്കാലികമായ ഒരു ഉപായം മാത്രമാണ്. അപ്പോ നമ്മുടെ ക്ലേശങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ക്ലേശങ്ങള് ആദി ഭൗതികം, ആദി ആധ്യാത്മികം, ആദി ദൈവികം അല്ലെ? അങ്ങനെയുള്ള 3 വിധം ക്ലേശങ്ങളുണ്ട് നമുക്ക്. അങ്ങനെയുള്ള ക്ലേശങ്ങളെ മൂടി വെക്കാനുള്ള ഒരു താൽക്കാലികമായ ഉപായം. നമ്മൾ വിചാരിക്കുന്നു നമ്മൾ എന്തിനെങ്കിലും എൻഗേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖമാണ്, അതുപോലെ നമുക്ക് ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ എല്ലാവരും എന്നെ റെസ്പെക്ട് ചെയ്യും, അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ എനിക്ക് നേടാൻ പറ്റും, അപ്പൊ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും എന്നെ ബാധിക്കില്ല എന്ന് ചിന്തിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു താൽക്കാലികമായ ഒരു ഉപായം മാത്രമാണ്. ചിലപ്പോൾ കുറച്ച് നേരത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് കുറച്ച് സുഖമൊക്കെ നമുക്ക് കിട്ടിയെന്നിരിക്കും. പക്ഷെ അതൊരിക്കലും ഒരു പെർമനന്റ് സുഖം നമുക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ താൽക്കാലികമായിട്ടൊരു ഉപായം കാണുകയാണ് മാത്രം. അത് ഇത്രേ ഉള്ളൂ. അടുത്ത ഇത് ആരാ വായിക്കണേ? പാരഗ്രാഫ് ഷംന മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മാതാജി അതേമാതിരി പ്രേമ മാതാജി വായിച്ചിട്ടില്ല. മാതാജി ഇതിലുണ്ടോന്ന് അറിയില്ല. ആരും എൻട്രേസ് ചെയ്തിട്ടില്ല മാതാജി. മാതാജി നല്ല രസാ കേൾക്കാൻ. പ്രേമ മാതാജി ഉണ്ടോ? പ്രേമ മോഹനൻ മാതാജി? എനിക്ക് തോന്നുന്നു മാതാജി ഇല്ല എന്ന്. ഇല്ല, ഞാൻ വായിക്കാം മാതാജി ഇല്ലെങ്കിൽ. രാധാ മാതാജി വന്നിട്ടില്ല തോന്നുന്നല്ലേ? ഇല്ലാന്ന് തോന്നുന്നു. ഇല്ല, രാധാ മാതാജി ഉണ്ട്, ലൈവിലുണ്ട്. ഇല്ല, അന്ന് വന്നിട്ടില്ല. രതി മാതാജി, അജിത മാതാജി. ഹരേ കൃഷ്ണ. മാതാജി വായിച്ചോളൂ, ഇല്ലെങ്കിൽ ഞാൻ വായിക്കും. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദരഥ എന്നും മായയാപഹൃത ജ്ഞാന എന്നുമാണ് ഭഗവത്ഗീതയിൽ നാമകരണം ചെയ്തിരിക്കുന്നത്. വേദവാദരഥരായ ജനങ്ങൾ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. ഭഗവത്ഗീതയിൽ 15-ാം അധ്യായം 5-ാം ശ്ലോകത്തിൽ വേദലക്ഷ്യം പരമപുരുഷനെ അറിയുക എന്നതാണെന്ന് പറയുന്നു. എന്നാൽ വേദവാദതരയായ വ്യക്തികൾ പരമപുരുഷ സാക്ഷാത്കാരത്തിൽ തീരെ തൽപരരല്ല. നേരെ മറിച്ച് സ്വർഗപ്രാപ്തി മുതലായ ഫലദായകമായ കർമ്മങ്ങളാൽ ആകൃഷ്ടരാണ്. 1-ാം മന്ത്രത്തിൽ പറഞ്ഞതുപോലെ പരമപ്രഭു സകല വസ്തുക്കളുടെ ഉടമസ്ഥാവകാശിയാണെന്നും നമുക്കായി മാറ്റിവെക്കപ്പെട്ട വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണെന്നുമുള്ള ഉദ്ബോധനം അടങ്ങിയിരിക്കുന്നു. എല്ലാ വൈദിക സാഹിത്യങ്ങളുടെയും ഉദ്ദേശം വിസ്മരണശീലമുള്ള ജനങ്ങളിൽ ഈ ഈശ്വരാവബോധം ഉണർത്തലാണ്. ഇതേ ലക്ഷ്യം തന്നെയാണ് വിവിധ ശാസ്ത്രങ്ങൾ മൂഢരായ വിവിധ മനുഷ്യരാശിക്കായി നൽകുന്നത്. അങ്ങനെ എല്ലാ മതങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം ഒരുവനെ ഈശ്വരനിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
ഇത്തരം പ്രവൃത്തികൾ ഇന്ദ്രിയ സുഖത്തിനായി ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സും, മനസ്സിന് മുകളിൽ ബുദ്ധിയും, ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതമാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ഓർഡർ നമുക്ക് അറിയാണ്ട് നമ്മൾ ആരെയാണ് തൃപ്തിപ്പെടുത്തുന്നത്? ഇന്ദ്രിയങ്ങളെ മാത്രം തൃപ്തിപ്പെടുത്തുന്നു അല്ലെ? ഇന്ദ്രിയങ്ങൾക്ക് മുകളിലായിട്ട് മനസ്സും, അതിന്റെ മുകളിലായിട്ട് ബുദ്ധിയും, ബുദ്ധിക്ക് മുകളിലായിട്ട് ആത്മാവും കൂടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവില്ലാതെയാണ് ആളുകൾ ഇന്ദ്രിയങ്ങളെ മാത്രം സംതൃപ്തിപ്പെടുത്തി അതാണ് ചെയ്യേണ്ടതെന്ന് കരുതി ജീവിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക എന്നതായിരിക്കണം. സവൈ പുംസാം പരോ ധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ ഭാഗവതത്തിൽ. അതായത് ഓരോരുത്തരുടെയും പ്രഥമമായ ലക്ഷ്യം, പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണ്. ഓ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കണം? ഞാൻ ആരാണ്? അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അപ്പൊ ആത്മജ്ഞാനം നേടുക എന്നതായിരിക്കണം. പക്ഷെ നമ്മൾ ഇന്നത്തെ കാലത്ത് സ്കൂളില് അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും എന്തറിയില്ല? ഈ ആത്മജ്ഞാനം അറിയില്ല അല്ലെ? ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ അവർക്കും അറിയില്ല. അവര് എന്താണ്, പുസ്തകം നോക്കി പഠിച്ചു, ആ പഠിച്ചത് മാത്രം പഠിപ്പിച്ച് അവര് പോകും അല്ലെ? അതാണ് അവരുടെ, അതിനുള്ള ശമ്പളം വാങ്ങി അവര് സുഖമായിട്ടിരിക്കും. അത് മാത്രമേ അവർക്ക് പകർന്നു കൊടുക്കാനും സാധിക്കുള്ളൂ. അപ്പോ പഠിപ്പിക്കുന്ന ഗുരുനാഥനും ഇല്ല ആത്മജ്ഞാനം എന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ഒട്ടും പ്രയോജനമില്ല. അതുകൊണ്ടാണ് പറയുന്നത് മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള എന്താണ്, പണത്തിന്മേലുള്ള രത്നത്തെ പോലെയാണ് ആധുനിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പഠിപ്പിക്കുന്ന ആളിനും അറിയില്ല യഥാർത്ഥത്തിൽ ഞാൻ ആരാണെന്ന്. ആദ്യം ഞാൻ പഠിപ്പിക്കേണ്ടത് ഞാൻ ആരാണെന്ന് മനസ്സിലാക്കാനാണ്. അതാണ് ആദ്യത്തെ അറിവ് വേണ്ടത്. അപ്പോ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അതായിരിക്കണം, ആ ആത്മജ്ഞാനം നേടുക എന്നതായിരിക്കണം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയായി കരുതേണ്ടതാണ്. അത് വിദ്യയല്ല അല്ലെ? വിദ്യാഭ്യാസം എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും അത് എന്താണ്? അവിദ്യയാണെന്നാണ് പറഞ്ഞു തരുന്നത് ഇവിടെ. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദരതരായ ജനങ്ങൾ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. അപ്പോ ചിലർക്ക് ഒരു പകുതി നോളജ് ഒക്കെ ഉണ്ടാവും അല്ലെ? അങ്ങനെയുള്ള ആളുകളെ അതായത് തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദരതരായ ജനങ്ങൾ വൈദിക അതായത് അങ്ങനെ അവരെ വിളിക്കുന്ന പേരാണ് വേദവാദരത എന്ന്. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദരത എന്നും മായ അപഹൃത ജ്ഞാന എന്നുമാണ് ഭഗവത്ഗീതയിൽ നാമകരണം ചെയ്തിരിക്കുന്നത്. അപ്പോ തെറ്റായ നോളജ് ഉള്ള ആളുകൾ, തെറ്റായ നോളജ് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ ശരീരമാണെന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള തെറ്റായ നോളജ്. അത്തരത്തിലുള്ള ആളുകളെ, അത് പറഞ്ഞു കൊടുക്കുന്ന ആളുകളെ വേദവാദരത എന്നാണ് പറയുന്നത്. വേദവാദരതരായ ജനങ്ങൾ വൈദിക സാഹിത്യത്തിൽ പ്രാവീണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. അപ്പൊ അവര് പറയുമ്പോ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ മുറിഞ്ഞ് പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മള് ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്, ഞാൻ തന്നെയാണ്, എന്നിലുള്ള ഭഗവാൻ തന്നെയാണ് ഈശ്വരൻ, വേറെ ഈശ്വരൻ ഇല്ല എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ട് അല്ലെ? അവരെയൊക്കെ നമുക്ക് വേദവാദരത എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. പക്ഷേ നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. ഭഗവത്ഗീത 15:5 വേദലക്ഷ്യം പരമപുരുഷനെ അറിയുക എന്നതാണെന്ന് പറയുന്നു. എന്നാൽ വേദവാദരതരായ വ്യക്തികൾ പരമപുരുഷ സാക്ഷാത്കാരത്തിൽ തീരെ തത്പരരല്ല. നേരെ മറിച്ച് സ്വർഗപ്രാപ്തി മുതലായ ഫലദായകമായ കർമ്മങ്ങളാൽ ആകൃഷ്ടരാണ്. അപ്പോ വേദവാദരതരായിട്ടുള്ള ആളുകള് പുണ്യപ്രവർത്തികളെ ചെയ്ത് സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്കൊരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനോ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനോ താല്പര്യമില്ല. ആത്മീയമായ പുരോഗതിയും അവര് ആഗ്രഹിക്കുന്നില്ല. അടുത്ത പാരഗ്രാഫ് വന്ദന മാതാജി വായിച്ചോളൂ. വേറെ ആരെങ്കിലും വായിക്കണ്ടോ? വായിക്കട്ടെ മാതാജി. ഞാൻ ആരാണ്? എനിക്ക് ആളെ കാണുന്നില്ല. ടീച്ചർ വായിച്ചോളൂ മാതാജി. ഒന്നാം മന്ത്രത്തിൽ പറഞ്ഞതുപോലെ പരമപ്രഭു സകല വസ്തുക്കളുടെയും ഉടമാവസ്ഥ അവകാശിയാണെന്നും നമുക്കായി മാറ്റിവെക്കപ്പെട്ട വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണെന്നും. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത പാരഗ്രാഫാണ് വിസ്മൃതിയിലാണ്ട ജീവൻ. അതാണ്. ഓക്കെ മാതാജി. വിസ്മൃതിയിൽ ആവേണ്ട ജീവന് പരപുരുഷനുമായുള്ള ബന്ധം വീണ്ടെടുക്കുക എന്ന വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള സ്വർഗീയമായ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വൈദിക വിജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് വേദാന്തവാദരതർ എന്ന കൂട്ടർ കരുതുന്നു. വൈദിക തത്വങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് അത്തരക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു.
ചിലപ്പോൾ അവർ സാധാരണ ജനങ്ങൾക്ക് വേദതത്വങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള വേദങ്ങളുടെ ആധികാരിക വിവരണങ്ങളായ പുരാണങ്ങളെ പോലും കുറ്റപ്പെടുത്തുന്നു. പ്രഗത്ഭരായ ആചാര്യന്മാരെ അവഗണിച്ചുകൊണ്ട് വേദവാദരഥന്മാർ വേദങ്ങൾക്ക് സ്വന്തമായ വ്യാഖ്യാനം നൽകുന്നു. അവരുടെ ഇടയിൽ നിന്ന് തന്നെ തത്വദീക്ഷയില്ലാത്ത ചിലരെ ഉയർത്തി കാണിച്ച് ദൈവിക വിജ്ഞാനത്തിന്റെ നേതൃനിരയിലുള്ള വ്യാഖ്യാതാക്കളായി കെട്ടിച്ചമച്ചു കാട്ടുന്നു. അത്തരം വേദവാദരഥന്മാരെ ഈ മന്ത്രത്തിൽ വിദ്യായാം രഥഃ എന്ന ഉചിതമായ സംസ്കൃത പദത്തിലൂടെ അപലപിക്കുന്നു. വിദ്യായാം എന്ന പദം വേദപഠനത്തെ കുറിക്കുന്നു. വേദങ്ങളാണ് എല്ലാ വിദ്യത്തിന്റെയും ഉറവിടം. രഥഃ എന്നാൽ വ്യാപ്തനാകുകയാണെന്ന് അർത്ഥം. വിദ്യ രഥഃ എന്നാൽ വേദപഠനത്തിൽ ഏർപ്പെട്ടവൻ എന്നർത്ഥമാക്കുന്നു. ഇവിടെ വേദവാദരഥൻ എന്ന് വിശേഷിക്കപ്പെടുന്ന ജനങ്ങൾ അധിക്ഷേപിക്കപ്പെടാൻ കാരണം ആചാര്യന്മാരെ അനുസരിക്കാത്തതിനാൽ അവർ വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അജ്ഞരാണ് എന്നതത്രേ. അത്തരം വേദവാദരഥന്മാർ സ്വന്തം താല്പര്യത്തിന് ചേരുന്ന വിധം വേദത്തിന്റെ ഓരോ പദവും അർത്ഥകൽപ്പന ചെയ്യുന്നു. വൈദിക സാഹിത്യം അന്യസാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണെന്നും ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയല്ലാതെ അവ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നും അവർക്കറിയില്ല. ഹരികൃഷ്ണ ജീവന് പരമപുരുഷനുമായുള്ള ബന്ധം വീണ്ടെടുക്കുക എന്ന വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് പകരം ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള സ്വർഗീയമായ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വൈദിക വിജ്ഞാനത്തിന്റെ ലക്ഷ്യമെന്ന് വേദവാദരഥർ എന്ന് കൂട്ടർ കരുതുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഭഗവാൻ പറഞ്ഞത് എന്താണ്? വേദൈശ്ച സർവൈർ അഹമേവ വേദ്യോ വേദാന്ത വേദ വിദേവ ചാഹം. അല്ലെ, വേദങ്ങളൊക്കെ പഠിക്കുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഭഗവാനാൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഭഗവാനാൽ നൽകപ്പെട്ടിട്ടുള്ളതാണ് വേദം. പക്ഷെ നമ്മൾ ഭാഗവതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ വേദങ്ങള് കുറെ എഴുതിയിട്ടുണ്ട്, അല്ലെ, കുറെ ഉണ്ട്. 4 വേദങ്ങളാക്കി, യജുർവേദം, അഥർവവേദം, അങ്ങനെ 4 വേദങ്ങളുണ്ട്. അപ്പൊ ഇതിൽ കൂടുതല് എന്താണ് സംഭവിക്കുന്നത്? ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ പുരോഗമിക്കുന്ന കാര്യമാണ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവസാനം എന്താണ്? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ, അങ്ങനെയാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആളുകൾ ഇവിടെ കുടുങ്ങിപ്പോകുന്നു, കർമ്മകാണ്ഡങ്ങളിൽ കുടുങ്ങിപ്പോകുന്നു. ഈ കർമ്മകാണ്ഡങ്ങളിൽ നല്ല വ്യക്തമായിട്ട്, അതായത് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ കർമ്മം ചെയ്യേണ്ടത്, അതിന് പ്രകാരം കർമ്മം ചെയ്താൽ നമ്മൾ എവിടെയാ പോവാ? നമ്മൾ നേരെ സ്വർഗത്തിലേക്കാണ് പോവാ, അല്ലെ? അതായത് പുണ്യപ്രവൃത്തിയായിട്ട് മാറും. നമ്മൾ വേദം എന്തുവാണോ പറഞ്ഞത് അതിന് പ്രകാരം പ്രവർത്തിച്ചാല് നമ്മൾ സത്വഗുണത്തിലാണ് ഉണ്ടാവുക. നമ്മൾ വേദത്തിന് എഗൻസ്റ്റ് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ നരകീയ ലോകങ്ങളിലേക്ക് പോകുന്നത്. അപ്പൊ അതിന് പ്രകാരം നമ്മൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇന്ദ്രിയ സംതൃപ്തിയാണ് ഉണ്ടാവുക. അതുപോലെ പുണ്യപ്രവൃത്തി വരും, നമ്മൾ സ്വർഗത്തിലേക്ക് പോകും. അതാണ് ചെയ്യേണ്ടത് എന്ന് വാദരഥർ എന്ന് പറയുന്ന കൂട്ടര് വിചാരിക്കുന്നു. അതായത് അവർ അങ്ങനെയാണ് വിചാരിക്കുന്നത്. നമ്മള് വേദത്തിൽ പറഞ്ഞതിന് പ്രകാരം സ്ട്രിക്റ്റ് ആയിട്ട് കർമ്മകാണ്ഡ അനുഷ്ഠിക്കുക, എന്നിട്ട് സ്വർഗീയമായ ഗ്രഹങ്ങളിലേക്ക് പോകുക, സുഖം അനുഭവിക്കാം. സുഖം മാത്രമാണ് അവര് ഉദ്ദേശിക്കുന്നുള്ളൂ. വൈദിക തത്വങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് അത്തരക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അപ്പോ അവര് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ജനങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? ബാക്ക് ടു ഹോം, ബാക്ക് ടു ഗോഡ് ഹെഡ്. അതായത് ഇപ്പോ ജോലിയുള്ളവർക്ക് അറിയാം, രാവിലെ ജോലിക്ക് പോകുമ്പോ, ഓഫീസിൽ പോകുമ്പോ നമ്മൾ എന്താ വിചാരിക്കുന്നത്? തിരിച്ച് വീട്ടിലെത്തിയാലേ നമുക്ക് സമാധാനമുള്ളൂ, അല്ലെ? നമുക്ക് സമ്പത്ത് വേണം, അല്ലെങ്കിൽ പണം വേണം എന്നുള്ളത് കൊണ്ട് മാത്രം കഷ്ടം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ജോലിക്ക് പോവുക ചെയ്യുക, അല്ലെ? അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അതാണ് സമാധാനം കിട്ടുന്നത്. പിന്നെ പിറ്റേന്ന് ആദ്യം വീണ്ടും പോകാറായി, അല്ലെ? അപ്പൊ അതുപോലെ നമുക്കും നമ്മുടെ യഥാർത്ഥ വീടെന്ന് പറയുന്നത് ഭഗവാന്റെ ധാമമാണ്. നമ്മൾ അവിടെ നിന്ന് താഴോട്ട് വന്നിട്ടുള്ളവരാണ്. അപ്പൊ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യാനുള്ള ഡ്യൂട്ടി. ഒരു ഡിറ്റാച്ച്ഡ് ആയിക്കൊണ്ട് ചെയ്തുകൊണ്ട് നമുക്ക് തിരിച്ചു പോകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ ഈ വേദവാദരത എന്ന് പറയുന്ന കൂട്ടര് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവര് വേദങ്ങൾക്ക് സ്വന്തമായ വ്യാഖ്യാനം നൽകുന്നു. അത് തെറ്റാണ്, അല്ലെ? ശരിക്കും നമ്മൾ എങ്ങനെയാണ് യഥാർത്ഥത്തിലുള്ള വ്യാഖ്യാനം മനസ്സിലാക്കേണ്ടത്? ഒരു ശിഷ്യ പരമ്പരയിലൂടെ. വേദവ്യാസനാണ് വേദങ്ങളൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് തന്നത്. അതേ വേദവ്യാസൻ തന്നെയാണ് ശ്രീമദ് ഭാഗവതവും നമുക്ക് തന്നത്. ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാനും അതുപോലെ ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കലാണ് നമ്മുടെ യഥാർത്ഥ പ്രവൃത്തി എന്ന് പറഞ്ഞിട്ട് നമുക്കത് തന്നത്. അപ്പോ വേദങ്ങളൊക്കെ എഴുതി കഴിഞ്ഞപ്പോ വേദവ്യാസന് അസംതൃപ്തിയാണ് വന്നത് എന്ന് പറയുന്നു. അപ്പോ സംതൃപ്തി കിട്ടാൻ
ഭാഗവതത്തിലൂടെയാണ് സാധിച്ചത്. അപ്പൊ വേദവാദരന്മാര് അവനവന്റേതായ ഒരു വ്യാഖ്യാനം നൽകുകയാണ് ചെയ്യുന്നത്. അവർക്ക് തോന്നിയതുപോലെ അത് മാറ്റി പറയുന്നു. അവരുടെ ഇടയിൽ നിന്ന് തന്നെ തത്വദീക്ഷ ഇല്ലാത്ത ചിലരെ ഉയർത്തി കാണിച്ച് വൈദിക വിജ്ഞാനത്തിന്റെ നേതൃനിരയിലുള്ള വ്യാഖ്യാതാക്കളായി കെട്ടിച്ചമച്ച് കാട്ടുന്നു. മുഖില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് കേട്ടിട്ടുണ്ട് അല്ലെ? അതുപോലെ ഇവിടെ അവരുടെ ഇടയിൽ തന്നെ ഒട്ടും ക്വാളിഫൈഡ് അല്ലാത്ത തത്വദീക്ഷ ഇല്ലാത്ത ആളുകളെ ഉയർത്തിക്കാട്ടി അവരെ ലീഡറാക്കി വെക്കും അല്ലെ? എന്നിട്ട് അവരുടേതായ രീതിയിൽ അവര് വേദങ്ങളെ വ്യാഖ്യാനിക്കുന്നു. വൈദിക സാഹിത്യം അനന്യസാധാരണമായ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണെന്നും ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയല്ലാതെ അവ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്നും അവർക്കറിയില്ല. അപ്പോ വേദങ്ങളൊക്കെ പഠിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. എന്താണ്? യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നും പഠിക്കണം. അല്ലാതെ സ്വന്തമായിട്ട് അതിനൊരു വ്യാഖ്യാനം ഉണ്ടാക്കിയിട്ട് ഒരിക്കലും നമ്മള് പഠിക്കാൻ പാടില്ല. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഇപ്പഴാ മാതാജി കയറിയത്. ഞാനേ ഞങ്ങൾക്ക് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അവിടെ പോയിട്ട് വന്നു. പിന്നെ മൂത്ത ആങ്ങളുടെ മകളുടെ ബന്ധുവമ്മ ഇന്നലെ മരിച്ചു, പോകാൻ പറ്റിയില്ല. അവിടെയും കൂടി പോയിട്ട് ഇപ്പൊ വന്നോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശമന മാതാജി അടുത്ത പാരഗ്രാഫ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദങ്ങളുടെ വായിച്ചോളൂ കേട്ടോ. വേദങ്ങളുടെ അതീത സന്ദേശം ഗ്രഹിക്കുവാനായി ഒരാൾ വിശ്വാസിനായ ഒരു ആത്മീയാചാര്യനെ സമീപിക്കേണ്ടതുണ്ട്. മുണ്ടകോപനിഷത്ത് 1-ാം അധ്യായം 1.2.12 നിർദ്ദേശമാണത്. അത് മാതാജി എന്താ വരുന്നത്? ഒന്നാം അധ്യായം ശ്ലോകം 1.2.12 എന്ന് പറഞ്ഞാൽ മതി. അത് എങ്ങനെ സ്പീഡ് നമുക്കറിയില്ല. മുണ്ടകോപനിഷത്ത് അത് നമ്മളിപ്പോ ഭാഗവതം പറയുമ്പോൾ 1-ാമത്തെ സ്കന്ധം 2-ാമത്തെ അധ്യായം 12-ാമത്തെ ശ്ലോകം എന്ന് പറയും. അതുപോലെ അതിലും എന്തെങ്കിലും സ്പ്ലിറ്റിംഗ് ഉണ്ടാവും മാതാജി. 1.12 എന്ന് പറഞ്ഞാൽ മതി. മുണ്ടകോപനിഷത്ത് 1.2.12 നിർദ്ദേശമാണത്. എങ്കിലും ഈ വേദവാദരതരായ ജനങ്ങൾക്ക് ആധികാരികമായ ഗുരുശിഷ്യ പരമ്പരയിൽ പെടാത്തവരായ സ്വന്തം ആചാര്യന്മാരുണ്ട്. വൈദിക ജ്ഞാനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതിനാൽ അവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലയിലേക്ക് പോകുന്നു. വേദങ്ങളെ കുറിച്ച് യാതൊരു അറിവും ഇല്ലാത്തവരെക്കാൾ അജ്ഞതയുടെ അഗാധതയിലേക്ക് അവർ ആണ്ടുപോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വന്ദന മാതാജി അല്ലേ? മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മായയാപഹൃത ജ്ഞാനത്തിൽപ്പെടുന്ന ജനങ്ങൾ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. അത്തരക്കാർ തങ്ങൾ സ്വയം ഈശ്വരനാണെന്ന് കരുതുകയും മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു. ധനികനായ ഒരു സാധാരണ മനുഷ്യനെ ആരാധിക്കാൻ അവർക്ക് സമ്മതമാണ്. എന്നാൽ ഒരിക്കലും അവർ ഭഗവാനെ ആരാധിക്കുന്നില്ല. സ്വന്തം വിഡ്ഢിത്തത്തെ പറ്റി ഗ്രഹിക്കാൻ കഴിയാത്ത അവർ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ അവിടുന്ന് കുടുങ്ങപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. ഈശ്വരന് കൊടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെക്കാൾ ശക്തരായിരിക്കണം. ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു. എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്തുവാൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. ഈ സ്വസൃഷ്ട ദൈവങ്ങൾക്ക് ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവുമില്ല. സ്വയം ഈശ്വരന്മാരായി ഭാവിച്ച് അവർ തൃപ്തിപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പോ വേദങ്ങളുടെ അതീന്ദ്രിയ സന്ദേശം ഗ്രഹിക്കുവാനായ ഒരാൾ വിശ്വാസിയായ ഒരു ആധ്യാത്മിക ആചാര്യനെ, ആത്മീയ ആചാര്യനെ സമീപിക്കേണ്ടതുണ്ട്. അല്ലാണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഇത് വ്യാഖ്യാനിക്കാൻ പാടില്ല. നമ്മള് യഥാർത്ഥത്തിലുള്ള ഗുരുശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ആധ്യാത്മിക ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ച് നമ്മൾ യഥാവിധി ശ്രവിക്കണം അല്ലെ? ഗുരുവിൽ നിന്ന് ശ്രവിക്കണം നമ്മൾ. എന്നിട്ട് യഥാർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നു, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദീക്ഷന്തിതേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ഇത്തരത്തിലുള്ള ആധ്യാത്മിക ആചാര്യന് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്റെ ശിഷ്യന്മാർക്ക് അത് പകർന്നു കൊടുക്കാൻ സാധിക്കും. അതിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. മായ അപഹൃത ജ്ഞാനത്തിൽപ്പെടുന്ന ജനങ്ങൾ സ്വയം നിർമ്മിത ഈശ്വരന്മാരാണ്. അപ്പൊ അവരൊക്കെ എന്താ പറയുന്നത്? ഞാനും ഈശ്വരൻ, ഞാനും നാരായണൻ, നീയും നാരായണൻ എന്ന് പറയും അല്ലെ? അപ്പൊ എല്ലാവരും ഞാൻ ഈശ്വരനാണ് എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയുള്ളവർ എന്ന് പറയുന്നു. അത്തരക്കാർ തങ്ങൾ സ്വയം ഈശ്വരനാണെന്ന് കരുതുകയും മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്ന് ധരിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവര് വിചാരിക്കുന്നു നമ്മളിൽ തന്നെയാണ് ഈശ്വരൻ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ വേറൊരു ഈശ്വരനെ ആരാധിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്നെ തന്നെ സംതൃപ്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യമേ ഉള്ളൂ.
വിഡ്ഢികൾ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയിൽ അവിടുന്ന് കുടുങ്ങപ്പെടാൻ സാധ്യതയില്ല. ഈശ്വരന് കൊടുക്കണമെങ്കിൽ മായ അദ്ദേഹത്തെക്കാൾ ശക്തമായിരിക്കണം. അതായത് ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാ വേദനകളും വരും അല്ലെ, എനിക്ക് അസുഖം വരും, അതുപോലെ എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലെ. ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഞാൻ കരയും അല്ലെ. എന്റെ വീട്ടിൽ ഒരാൾ മരിച്ചാൽ ഞാൻ എന്താ ചെയ്യാ, ഞാൻ കരയും. അപ്പൊ നമ്മൾ മായയാൽ അപഹരിക്കപ്പെടുകയാണ് ആ സമയത്തൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈശ്വരൻ ഒരിക്കലും മായയാൽ അപഹരിക്കപ്പെടില്ല എന്ന് തിരിച്ചറിവില്ലാതെയാണ് ഞാൻ സ്വയം ഈശ്വരനാണെന്ന് ഞാൻ പറയുന്നത്. അപ്പോ അത് ആര് ചിന്തിക്കുന്നില്ല, നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. ഈ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയ ആളുകള് അവര് മനസ്സിലാക്കുന്നില്ല നമ്മൾ ഈശ്വരനാണെങ്കിൽ നമ്മൾ ഒരിക്കലും മായയാൽ പിടിക്കപ്പെടില്ല, നമ്മളെ ഒന്നും ബാധിക്കാൻ പാടില്ല. നമ്മൾ എപ്പോഴും എന്തായിരിക്കണം, ആത്മാരാമന്മാരായിരിക്കണം അല്ലെ. നമ്മള് ഭഗവാനാണെങ്കിൽ നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വേറെ ഒന്നിന്റെയും ആവശ്യം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്യാത്തവരായിരിക്കണം, ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാൻ സാധിക്കുന്നവരായിരിക്കണം ഭഗവാനാണെങ്കിൽ. അപ്പൊ ഒരിക്കലും നമുക്ക് അങ്ങനെ ആവാൻ സാധിക്കില്ല അല്ലെ. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും ഒരാളല്ലെങ്കിൽ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അപ്പൊ ഏറ്റവും ധനികനായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിക്കും ആശ്രയിക്കേണ്ടി വരും ആരെ, ഒരു സെർവന്റിനെ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാം കുറെ പേര് ഡോക്ടറായിട്ടും അല്ലെ എഞ്ചിനീയർ ആയിട്ടും നല്ല ഹൈ സാലറി ഒക്കെ വാങ്ങിച്ചു. പക്ഷെ അവർക്കൊരു സെർവന്റിനെ കിട്ടിയില്ലെങ്കിൽ അവരുടെ കുട്ടീന്റെ കാര്യങ്ങൾ നടക്കൂല, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കൂല, ഭക്ഷണം ഉണ്ടാക്കൽ നടക്കൂല. അവര് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡന്റ് ഓൺ ദെയർ സെർവന്റ്. അതാണ് അവരുടെ കാര്യം വരുന്നത് അല്ലെ. പക്ഷെ വിചാരിക്കുന്നു ഞാൻ വളരെ വലിയ പൊസിഷനിലാണ്, എനിക്ക് ആരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വെറുതെ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മൾ ആരും തന്നെ മായയാൽ അപഹരിക്കപ്പെടുന്നുണ്ട് എങ്കിൽ നമുക്ക് ഭഗവാനാവാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കണം അല്ലെ. ഭഗവാനേക്കാൾ ശക്തനാണ് മായ എങ്കിൽ പിന്നെ ഈശ്വരനെ നമ്മൾ ആശ്രയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, ഇല്ല അല്ലെ. അപ്പോ ഭഗവാനെ ആശ്രയിക്കുന്നുവെങ്കിൽ മായയെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മളെ തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത് എന്താണ്, തെറ്റായ ഒരു കാര്യമാണെന്നാണ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. വിഡ്ഢികൾ ഈശ്വരന്റെ തന്നെ ബഹിരംഗ ശക്തിയായ മായയാൽ അവിടുന്ന് കുടുങ്ങപ്പെടാൻ സാധ്യതയില്ലെന്ന് ചിന്തിക്കുന്നില്ല. അപ്പൊ നമ്മള് 100% പെർഫെക്റ്റ് ആണ് എങ്കിൽ പോലും നമുക്ക് ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കാൻ ഈ ഭൗതിക ലോകത്ത് സാധിക്കില്ല. അങ്ങനെ ഡിപ്പെൻഡൻസി ഉണ്ടെങ്കിൽ നമ്മൾ ആരാണ്, ബദ്ധാത്മാവാണ് അല്ലെ. നമ്മൾ ഒരിക്കലും മുക്താത്മാവ് പോലും ആവുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെ ഈശ്വരനാവാൻ സാധിക്കും? ഇത്തരക്കാർ ഈശ്വരൻ സർവശക്തനാണെന്ന് പറയുന്നു, എന്നാൽ സർവശക്തനായ ഈശ്വരനെ കീഴ്പ്പെടുത്താൻ മായയ്ക്ക് സാധ്യമല്ലെന്ന് അവർ പരിഗണിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ അവർ സർവശക്തനാണെന്ന് അംഗീകരിക്കുന്നു, പക്ഷെ മായ ഭഗവാനേക്കാൾ ശക്തിയാണെന്ന് ചിന്തിക്കുന്നു അല്ലെ. അതാണ് അവർക്ക് പറ്റുന്ന തെറ്റ്. അപ്പൊ മായയെ ഈശ്വരന് കീഴടക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിവില്ല ഈ മൂഢരായിട്ടുള്ള ആളുകൾക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय। निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं श्री कृष्ण।